അപ്പോൾ മച്ചാന്മാരെ, ഓണസദ്യയിൽ ഒരിക്കലും ഒഴിച്ചുകൂടാൻ കഴിയാത്ത 2 വിഭവങ്ങളാണ് ഇന്ന് നമ്മുടെ വീഡിയോയിൽ റെഡിയാക്കാൻ പോകുന്നത്. വേറെ ഒന്നുമല്ല, നമ്മുടെ ശർക്കര വരട്ടിയും അതുപോലെ തന്നെ നമ്മുടെ കായ വറുത്തുമാണ്. അപ്പോൾ അതെങ്ങനെ റെഡിയാക്കാൻ നമുക്ക് നോക്കിയാലോ. അപ്പോൾ മച്ചാന്മാരെ, നമുക്ക് ആദ്യം നമ്മുടെ ശർക്കര വരട്ടി റെഡിയാക്കാം. അപ്പോൾ അതിനുവേണ്ട സാധനങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ പച്ച നേന്ത്രക്കായ കറ കളഞ്ഞ് നുറുക്കി വെക്കുക. പിന്നെ അതുപോലെ തന്നെ അതിലേക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ പറഞ്ഞാൽ അരിപ്പൊടി, ശർക്കര, പിന്നെ ആവശ്യമുള്ളത് പറഞ്ഞു കഴിഞ്ഞാൽ ചുക്ക്, കുരുമുളക്, ജീരകം, ഏലക്കായ. ഇനി ഒരു ചൂട് പാനിലേക്ക് നമ്മൾ എണ്ണ ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ നമ്മുടെ എണ്ണ നല്ലവണ്ണം തിളച്ച് വരുന്നതിനനുസരിച്ച് അതിലേക്ക് നമ്മൾ നേരത്തെ നുറുക്കി വെച്ച നമ്മുടെ നേന്ത്രക്കായ കഷ്ണങ്ങളാക്കി വെച്ചത് അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. ഇനി അത് ലോ ഫ്ലെയിമിലിട്ട് നല്ലവണ്ണം ഇളക്കി കൊടുക്കുക. അത് ഏകദേശം മുരിഞ്ഞ് അതിൻ്റെ ഉള്ളൊക്കെ നല്ലവണ്ണം വെന്ത് കിട്ടുന്ന വരെ നമ്മൾ അത് ഇളക്കി കൊടുക്കുക. അപ്പോൾ മച്ചന്മാരെ, നമ്മുടെ കായ നല്ലവണ്ണം വെന്ത് നല്ല ക്രിസ്പി ആയിട്ട് റെഡിയായി വന്നിരിക്കുകയാണ്. അപ്പോൾ ഇനി നമുക്ക് അതെല്ലാം ഒരു പ്ലേറ്റിലേക്ക് മാറ്റി വയ്ക്കാം.